നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഏമ്പക്കം ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാവണമെന്നില്ല. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരുന്നത് മറ്റു ചില അസുഖത്തിന്റെ ഭാഗമായിട്ടും ഉണ്ടാവാം. ഏമ്പക്കം അഥവാ ബർപ്പിംഗ് എന്ന് പറയുന്നത് അത്ര അസാധാരണമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ ഇത് അസാധാരണമാകുന്നത് ചിലർക്ക് തുടരെ ഇത് വരുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഇത്തരക്കാർക്ക് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഇത് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ചിലപ്പോൾ ഇതിനൊപ്പം ദുർഗന്ധവും കൂടെ ഉണ്ടാവാം. ഏമ്പക്കം എന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം ഉള്ളിലേക്ക് എത്തുന്ന വായു വയറ്റിലെ ആസിഡുമായി പ്രവർത്തിച്ച് പുറന്തള്ളുമ്പോഴാണ് ഏമ്പക്കം വരുന്നത്. ഇതുപോലെ സോഡ പോലുള്ളവയ്ക്കൊപ്പം ഗ്യാസ് കൂടി ഉള്ളിലേക്ക് എത്തുന്നു. ഉള്ളിലെ ആസിഡുമായി പ്രവർത്തിച്ച് ഇത് കാർബൺ ഡൈ ഓക്സൈഡായി മാറി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ അന്നനാളത്തിലെ മസിലുകൾ ഈ ഗ്യാസ് പുറത്തേക്ക് വരാതെ സൂക്ഷിക്കുന്നു. എന്നാൽ ഗ്യാസ് കൂടുതൽ നിറയുമ്പോൾ ഈ മസിലുകളെ തള്ളി തുറന്ന് പുറത്തേക്ക് വരുന്നു. ശ്വസന പേടകത്തിൽ ഇത് സൃഷ്ടിക്കുന്ന പ്രകമ്പനമാണ് സ്വരത്തോടെ ഏമ്പക്കമായിട്ട് വരുന്നത്. സാധാരണഗതിയിൽ ഏമ്പക്കം അത്ര ദോഷകരമൊന്നുമല്ല. എന്നാൽ ചിലർക്ക് തുടർച്ചയായി ഏമ്പക്കം വരുന്നു. ചിലർക്ക് ഇത് നെഞ്ചിൽ എന്തോ തടഞ്ഞു നിൽക്കുന്ന പോലെ തോന്നാം. സ്ട്രെസ് പോലെ അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ അമിതമായിട്ടുള്ള ഏമ്പക്കം ഉണ്ടാവാം. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അമിതമായിട്ട് ഗ്യാസ് ഫോം ചെയ്യും വയറ്റില്. അപ്പോഴാണ് ഏമ്പക്കമായിട്ട് പുറന്തള്ളുന്നത്. ചുരുക്കി പറഞ്ഞാല് അമിതമായിട്ട് ഗ്യാസ് ഉണ്ടാകുന്നതാണ് ഏറ്റവും വലിയ കാരണം ഏമ്പക്കത്തിന്റെ. എയറോഫോബിയ എന്ന അവസ്ഥയുള്ളവർക്ക് ഇത്തരം ഏമ്പക്ക പ്രശ്നം ഉണ്ടാവും. കോള, ചൂയിങ്കം, സ്ട്രോ വഴി വെള്ളം കുടിക്കുന്നത് എല്ലാം തന്നെ ഗ്യാസ് പോലുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും അതുവഴി ഏമ്പക്കം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതുപോലെ ഹയാറ്റസ് ഹെർണിയ എന്ന അവസ്ഥ ഉള്ളവർക്കും ഏമ്പക്കം വരുന്നത് സാധാരണമാണ്. അതുപോലെ തന്നെ ഹയാറ്റസ് ഹെർണിയ ഉള്ളവർക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും നെഞ്ചിൽ എന്തോ തടഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നുകയും ചെയ്യും. അതുപോലെ തുടരെ ഏമ്പക്കവും ഉണ്ടാവാം. അമിതമായ സ്ട്രെസ് ഉള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരം സ്ട്രെസ് ഉള്ള സമയത്ത് അമിതമായിട്ട് ഫുഡ് കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യരുത്. അതിന് പകരം നമ്മുടെ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ശ്വാസം നല്ലതുപോലെ അകത്തേക്ക് എടുത്ത് ശ്വാസം നല്ലതുപോലെ പുറത്തേക്ക് വിടുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഏമ്പക്കത്തിനൊരു പരിഹാരം കിട്ടും. നമ്മളിങ്ങനെ ദീർഘമായിട്ട് ശ്വാസം എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ, ഇങ്ങനെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ ഡയഫ്രത്തിന്റെ അവിടെയുള്ള മസിലുകൾക്ക് റിലാക്സേഷൻ ലഭിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴോ വെള്ളം കുടിക്കുമ്പോഴോ ഒക്കെ അതിനു മുമ്പായിട്ട് ഈ ശ്വസന വ്യായാമം ചെയ്യുന്നത്, അതായത് ഒരു 5-10 പ്രാവശ്യം ഇങ്ങനെ ദീർഘമായിട്ട് ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുന്നത്, ഇതുപോലെ നമുക്ക് ഏമ്പക്കം അമിതമായിട്ട് വരാതിരിക്കാൻ അത് സഹായിക്കും. ഇതുപോലെ നമ്മൾ വറുത്ത ഫുഡുകൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അമിത മധുരമുള്ളത് കഴിക്കുന്നതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത് ഈ ഏമ്പക്കത്തിന്റെ പ്രശ്നമുള്ളവര്. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ പയറ്, പരിപ്പ് എന്നിവയൊക്കെ കഴിക്കുമ്പോൾ അത് കൂടുതൽ തണുക്കുന്നതിന് മുമ്പ് കഴിക്കുക. ചൂടോടെ കഴിക്കാൻ ശ്രമിക്കുക. തണുത്താലാണ് ഈ പയറും പരിപ്പും ഒക്കെ ഗ്യാസിന്റെ പ്രശ്നവും ഏമ്പക്കവും എല്ലാം ഉണ്ടാക്കുന്നത്. ഹയാറ്റസ് ഹെർണിയ പോലുള്ള അവസ്ഥകൾ ഉള്ളവർക്ക് ഏമ്പക്കം വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞിരുന്നു. ഹയാറ്റസ് ഹെർണിയ തീർച്ചയായിട്ടും ഒരു ട്രീറ്റ്മെന്റ് വേണ്ട അസുഖം തന്നെയാണ്. അത് ഒരുപാട് വെച്ചുകൊണ്ടിരിക്കാതെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് നല്ലത്. അതുപോലെ പുളിച്ചു തകട്ടല് അങ്ങനെയുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് കഴിക്കുന്നതാണ് നല്ലത്. അരവയറ് മാത്രം കഴിക്കുക. എന്നിട്ട് 3 മണിക്കൂർ ഇടവിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കുക. കുറച്ച് ഭക്ഷണം ഇടവിട്ട് കഴിക്കുക. അപ്പോൾ ഗ്യാസ് നിറയുന്നത് കുറയുകയും ചെയ്യും. പുളിച്ചു തകട്ടൽ, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ കുറയുകയും ചെയ്യും. ഏമ്പക്കം അതുവഴി കുറയുകയും ചെയ്യും. കൂടുതലും അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവർക്കാണ് ഏമ്പക്കം വരുന്നത്. ഇങ്ങനെ അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവർ അമിതമായിട്ടുള്ള ഉപ്പ്, പുളി, എരിവ് ഇവയൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ ഫ്രൈഡ് ഐറ്റംസ്, പപ്പടം ഇവയൊക്കെ ഒഴിവാക്കിയാൽ തന്നെ ഏമ്പക്കം വരുന്നത് കുറയും. അസിഡിറ്റി കുറയും, അതുവഴി ഏമ്പക്കവും കുറയും. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.